ഒമ്പതാം ക്ലാസ്സിലെ വിദ്യാർത്ഥിനിയാണ്. ഡിസംബർ 22 ഇന്ത്യയുടെ മഹാനായ ഗണിതശാസ്ത്രജ്ഞൻ ശ്രീനിവാസ രാമാനുജന്റെ ജന്മദിനമാണെന്ന് കൂട്ടുകാർക്ക് അറിയാമല്ലോ. ഇന്ന് നാഷണൽ മാത്തമാറ്റിക്സ് ഡേ സെലിബ്രേഷനെ കുറിച്ചുള്ള ഒരു ഡിജിറ്റൽ പതിപ്പാണ് ഞാൻ തയ്യാറാക്കുന്നത്. ശ്രീനിവാസ രാമാനുജൻ ആധുനിക ഭാരതത്തിലെ ഏറ്റവും പ്രതിഭാശാലിയായ ഗണിതശാസ്ത്രജ്ഞനായി വിലയിരുത്തപ്പെടുന്ന ആളാണ് ശ്രീനിവാസ രാമാനുജൻ അയ്യങ്കാർ. ശുദ്ധഗണിതത്തിൽ കാര്യമായ വിദഗ്ധ ശിക്ഷണം ലഭിക്കാതിരുന്നിട്ടും സ്വപ്രയത്നത്തിലൂടെ ഗണിത വിശകലനം, സംഖ്യാസിദ്ധാന്തം, അനന്തശ്രേണി, തുടർച്ചാ ഭിന്നകങ്ങൾ തുടങ്ങിയ ഗണിതശാസ്ത്ര മേഖലകളിൽ വിലപ്പെട്ട സംഭാവനകൾ നൽകി. രാമാനുജന്റെ ഗുരുവായിരുന്ന ഇംഗ്ലീഷ് ഗണിതജ്ഞൻ ജി എച്ച് ഹാർഡിയുടെ അഭിപ്രായത്തിൽ ഗോസ്, ഓയിലർ, കോച്ചി, ന്യൂട്ടൺ, ആർക്കിമിഡീസ് തുടങ്ങിയ വിശ്രുത ഗണിതജ്ഞരുടെ നിരയിൽ ഉൾപ്പെടുത്താവുന്ന പ്രതിഭയായിരുന്നു അദ്ദേഹം. രാമാനുജന്റെ 125 ജന്മവാർഷികത്തിന്റെ ഓർമ്മയ്ക്കായി 2012 ദേശീയ ഗണിതശാസ്ത്ര വർഷമായി പ്രഖ്യാപിച്ചിരിക്കുന്നു. ഡിസംബർ 22 ദേശീയ ഗണിതശാസ്ത്ര ദിനം ഭാരതം കണ്ട ഏറ്റവും മഹാനായ ഗണിതശാസ്ത്രജ്ഞന്റെ ജന്മദിനമാണിത്. ശ്രീനിവാസ രാമാനുജനാണ് ആ പ്രതിഭ. കേവലം 33 വർഷം മാത്രം ജീവിച്ച ഈ മഹാപ്രതിഭ തന്റെ കണക്കിലെ പ്രാവീണ്യം കൊണ്ട് മാത്രം ബ്രിട്ടനിലെ റോയൽ സൊസൈറ്റിയിൽ അംഗത്വം നേടി എന്നത് അസൂയാവഹമായ നേട്ടം തന്നെയാണ്. കണക്കിന്റെ ഈ കളിത്തോളന്റെ ഹ്രസ്വ ജീവിതം വളർന്നു വരുന്ന പ്രതിഭകൾക്കെല്ലാം വലിയ പ്രചോദനമേകുന്നതാണ്. ഗണിതശാസ്ത്ര മേഖലയിലെ ഈ അത്ഭുത പ്രതിഭ ജനിച്ചത് നമ്മുടെ അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിലാണ്. 1887 ഡിസംബർ 22 ഈറോഡിലാണ് അദ്ദേഹം ജനിച്ചത്. അച്ഛൻ ശ്രീനിവാസ അയ്യങ്കാർ, അമ്മ കോമള തമ്പാൾ. തികച്ചും പിന്നാക്കമായ സാമ്പത്തിക ചുറ്റുപാടിലാണ് രാമാനുജൻ ജനിച്ചത്. ഒരു തുണിക്കടയിലെ കണക്കെഴുത്തുകാരനായിരുന്നു രാമാനുജന്റെ അച്ഛൻ. ഈ റോഡിലെ ഒരു കുടിപ്പള്ളക്കൂടത്തിലാണ് കൊച്ചു രാമാനുജൻ ആദ്യാക്ഷരം കുറിച്ചത്. തുടർന്ന് കുംഭകോണത്തുള്ള ടൗൺ ഹൈസ്കൂളിൽ പഠിച്ചു. പഠനത്തിൽ, പ്രത്യേകിച്ച് ഗണിതത്തിൽ അതിസമർത്ഥനായിരുന്നു ഈ വിദ്യാർത്ഥി. ഈ സ്കൂൾ ജീവിതത്തിലും ഏറെ രസകരമായ സംഭവങ്ങൾ ഉണ്ടായിരുന്നു. പലപ്പോഴും ഉയർന്ന ക്ലാസ്സിലെ കുട്ടികൾക്ക് കണക്കിലെ സംശയങ്ങൾ പറഞ്ഞു കൊടുത്തിരുന്നത് രാമാനുജനായിരുന്നു. അധ്യാപകർ പോലും കണക്കിലെ രാമാനുജന്റെ താല്പര്യത്തിനും മികവിനും മുൻപിൽ അതിശയിച്ചു പോയിട്ടുണ്ട്. 13 വയസ്സുള്ളപ്പോൾ എസ് എൽ ഓണിയുടെ ട്രിഗ്നോമെട്രിയെ കുറിച്ചുള്ള പുസ്തകം രാമാനുജന്റെ പ്രിയപ്പെട്ട സുഹൃത്തായി തീർന്നു. കുറെ നാൾ കഴിഞ്ഞപ്പോൾ ജി എസ് കാർ എഴുതിയ എ സിനാപ്സിസ് ഓഫ് എലമെന്ററി റിസൾട്ട് ഇൻ പ്യുവർ ആൻഡ് അപ്ലൈഡ് മാത്തമാറ്റിക്സ് എന്ന ഗ്രന്ഥം അദ്ദേഹത്തിന് ലഭിച്ചു. അധികം വിശദീകരണമൊന്നുമില്ലാത്ത ആ ഗണിത പുസ്തകത്തിലെ കണക്കുകൾ ഓരോന്നായി വിശദമാക്കുന്ന ജോലി രാമാനുജൻ ഏറ്റെടുത്തു. മാസങ്ങളോളം അതിനു പിന്നാലെയായിരുന്നു രാമാനുജൻ. അദ്ദേഹത്തിലെ ഗണിത പ്രതിഭയെ ഒരിക്കൽ കൂടി ഊട്ടിയുറപ്പിക്കാൻ ആ പുസ്തകം ഏറെ സഹായകമായി. സ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷം കുംഭകോണം ഗവൺമെന്റ് കോളേജിൽ സ്കോളർഷിപ്പോടെ പഠിക്കാൻ രാമാനുജന് അവസരം ലഭിച്ചു. ഈ കാലമായപ്പോഴേക്കും രാമാനുജന്റെ മനസ്സ് ഗണിതത്തിൽ മാത്രം ഒഴുകി ബാക്കി വിഷയങ്ങൾക്കൊന്നും ഒരു പ്രാധാന്യവും രാമാനുജൻ നൽകിയില്ല. ഫലമോ, ഗണിതത്തിൽ ഒഴികെ ബാക്കി എല്ലാ വിഷയങ്ങളിലും രാമാനുജൻ പരാജയപ്പെട്ടു. അതോടെ ആ പഠനം അവസാനിച്ചു. സ്വന്തമായി ഗണിതശാസ്ത്ര ഗവേഷണങ്ങൾ നടത്തി പല കണ്ടുപിടുത്തങ്ങളും അദ്ദേഹം നടത്തി. എന്നാൽ ഗണിതശാസ്ത്ര മേഖലയിലെ സമകാലിക പ്രവണതകളോ പഠനങ്ങളോ ഒന്നും പറയാൻ മാർഗമില്ലായിരുന്ന രാമാനുജന് വേണ്ടത്ര ഉയരാനായില്ല. സംശയം തീർക്കാൻ കഴിവുള്ള ഒരു ഗുരുവിന്റെ അഭാവവും പട്ടിണിയും ദാരിദ്ര്യവുമെല്ലാം രാമാനുജന് തടസ്സങ്ങളായി നിന്നു. മദ്രാസിലെ പച്ചയ്യപ്പാസ് കോളേജിൽ ചേർന്ന് പഠനം പുനരാരംഭിച്ചെങ്കിലും അതും പല കാരണങ്ങൾ കൊണ്ട് പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ രാമാനുജൻ കണക്കിനെ ഉപേക്ഷിക്കാൻ തയ്യാറായിരുന്നില്ല. അങ്ങനെ ലോക പ്രശസ്ത ഗണിതജ്ഞനായ ജി എച്ച് ഹാർഡിക്ക് തന്റെ പ്രബന്ധങ്ങളും പഠനങ്ങളും അയച്ചു കൊടുക്കാൻ രാമാനുജൻ തയ്യാറായി. അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ വഴിത്തിരിവായിരുന്നു അത്. ശരിയായ പരിശീലനങ്ങളും ഉന്നത വിദ്യാഭ്യാസവും ഉണ്ടെങ്കിൽ രാമാനുജൻ ഇനിയും ഉയരങ്ങൾ താണ്ടുമെന്ന് ഗണിതശാസ്ത്ര മേഖലയ്ക്ക് വലിയ മുതൽക്കൂട്ടാകുമെന്നും മനസ്സിലാക്കിയ ഹാർഡി അദ്ദേഹത്തെ ഇംഗ്ലണ്ടിലേക്ക് ക്ഷണിച്ചു. ഹാർഡിയോടൊപ്പം ഗവേഷണം ആരംഭിച്ച രാമാനുജൻ പല തിയറികളും കണ്ടുപിടിക്കുകയും തെളിയിക്കുകയും ചെയ്തുകൊണ്ട് ഹാർഡിയെ വിസ്മയിപ്പിച്ചു. രാമാനുജനെ പഠിപ്പിച്ചതിനേക്കാൾ അധികമായി
തനിക്ക് രാമാനുജനിൽ നിന്ന് പഠിക്കാൻ കഴിഞ്ഞു എന്നാണ് തന്റെ പ്രിയ ശിഷ്യനെ കുറിച്ച് ഹാർഡി പറഞ്ഞത്. കാര്യങ്ങൾ ഇങ്ങനെ മുന്നോട്ട് പോയെങ്കിലും ഒരു യാഥാസ്ഥിക ബ്രാഹ്മണ യുവാവിന് ഇംഗ്ലണ്ട് പോലെയുള്ള നാട്ടിൽ ജീവിക്കുക ബുദ്ധിമുട്ടായിരുന്നു. ആരോഗ്യസ്ഥിതി മെച്ചമല്ലായിരുന്നു. പലപ്പോഴും വംശീയ അധിക്ഷേപങ്ങൾ നേരിടേണ്ടി വന്നു. എന്നാൽ ഹാർഡിയുടെയും രാമാനുജന്റെയും ബന്ധം സുദൃഢമായിരുന്നു. തികഞ്ഞ ഒരു ഈശ്വര വിശ്വാസിയായിരുന്നു രാമാനുജൻ. 1918 അദ്ദേഹത്തിന് റോയൽ സൊസൈറ്റി ഫെലോഷിപ്പ് ലഭിച്ചു. അധികം വൈകാതെ ട്രിനിറ്റി കോളേജിൽ വിശിഷ്ടാംഗത്വവും അദ്ദേഹത്തിന് ലഭിച്ചു. രോഗം മൂലം അവശനായ അദ്ദേഹം 1919 ഇന്ത്യയിലേക്ക് മടങ്ങി. ഇന്ത്യൻ മാത്തമാറ്റിക്കൽ സൊസൈറ്റി വിശിഷ്ടാംഗത്വം നൽകി അദ്ദേഹത്തെ ആദരിച്ചു. കണക്കിന്റെ അത്ഭുത ലോകത്തു നിന്ന് ലോകത്തെ വിസ്മയിച്ച ഈ പ്രതിഭ 1920 April 26 ലോകത്തു നിന്ന് യാത്രയായി. കണക്കിലെ കളികൾ കൊണ്ട് നമ്മെ വിസ്മയിപ്പിച്ച ഈ ഗണിതജ്ഞന്റെ ജീവിതവും നമ്മെ വിസ്മയിപ്പിക്കുന്നതാണ്. പട്ടിണിയും ദാരിദ്ര്യവും മറ്റു വിഷയങ്ങളിലെ പരാജയവും എല്ലാം അദ്ദേഹത്തെ പ്രതിഭയെ തളർത്താൻ പര്യാപ്തമായിരുന്നെങ്കിലും അദ്ദേഹം തളർന്നില്ല. ഗണിതത്തെ കൈവിട്ടില്ല. കിട്ടിയ പുസ്തകങ്ങളുടെ കൂട്ടുപിടിച്ച് കഠിന പരിശ്രമത്തിലൂടെ അദ്ദേഹം തന്റെ പഠനവും ഗവേഷണവും തുടർന്നു. ഗണിതശാസ്ത്രത്തിന്റെ ഉയരങ്ങൾ താണ്ടണമെന്ന മോഹമാണ് ഹാർഡിയിലേക്ക് അദ്ദേഹത്തെ എത്തിച്ചത്. കിട്ടുന്ന അവസരങ്ങളെ പ്രയോജനപ്പെടുത്താനും അവസരങ്ങളെ അന്വേഷിച്ച് കണ്ടെത്താനും രാമാനുജൻ കാണിച്ച ഉത്സാഹം നമ്മളും മാതൃകയാക്കേണ്ടതുണ്ട്. ഇഷ്ടപ്പെട്ട മേഖലയിൽ തുടരാനും ആ മേഖലയിൽ ആത്മാർത്ഥതയോടെ അർപ്പണം ചെയ്യാനും രാമാനുജൻ ഏറെ ശ്രദ്ധിച്ചിരുന്നു.